പുരട്ടി കൊടുക്കാനുള്ള മസാല ആദ്യം തന്നെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരൽപ്പം കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി, 5 ചെറിയുള്ളി, ആവശ്യത്തിന് നാരങ്ങാനീരും ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൽപ്പം വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ്. ഞാനിവിടെ മത്തി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് മീനിലേക്കൊക്കെ നല്ലതുപോലെ പുരട്ടി കൊടുക്കാം. മീനിലേക്ക് മസാലയൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ കൂടി ഒഴിച്ച് എണ്ണ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഓരോ പീസ് മീൻ കൂടി ഇട്ട് വറുത്തെടുക്കുകയാണ്. ഒരു വശം ആയി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്ത് മറുവശം കൂടി വറുത്തെടുക്കണം. ഇതിലേക്ക് ഞാനൊരൽപ്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വറുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടി ഫ്ലേവർ കിട്ടും. നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി കാണും വരേക്കും ബൈ ബൈ.